हरे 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 कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 14ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് എന്താ കണ്ടത്? ജീവാത്മാവിന്റെ ആഗ്രഹപൂർത്തിക്ക് അനുസരിച്ചിട്ട് ഈ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഈ ഒരു ശരീരം നൽകി ഈ ഭൗതിക ലോകത്തേക്ക് അയക്കുകയാണ് അല്ലെ? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ വാക്കുകളുടെയൊക്കെ നിർവചനം അർജുനൻ ആവശ്യപ്പെട്ടു. ഭഗവാൻ അതിനൊക്കെ മറുപടി നൽകി അല്ലെ? ജ്ഞാനം, ജ്ഞേയമെല്ലാം വിവരിച്ചു. ഭഗവാൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് നമ്മുടെ ശരീരം അല്ലെ? അതിനകത്തുള്ള ആത്മാവാണ് അവബോധമായിട്ട്, പ്രജ്ഞയായിട്ട്, ജീവചൈതന്യമായിട്ട് ഇരിക്കുന്നത്, ശരീരത്തിനെ പ്രവർത്തിപ്പിക്കുന്നത്. സർവക്ഷേത്രജ്ഞനായ പരമാത്മാവും ഓരോ ജീവികളുടെയും ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞു തന്നു. ശരീരവും ആത്മാവും അതുപോലെ പരമാത്മാവും തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അത് എങ്ങനെ നമുക്ക് മനസ്സിലാവും? സത്സംഗത്തിലൂടെ അല്ലെ? ഭക്തരുമായിട്ട് ഇടപഴകുക, പിന്നെ ഒരു ആത്മീയ ആചാര്യന്റെ ഉപദേശത്തിലൂടെ ജ്ഞാനം നേടുക. അങ്ങനെ നമുക്ക് ആധ്യാത്മിക ലോക പ്രാപ്തിക്ക് ഉള്ള യോഗ്യത, അർഹത നേടാൻ പറ്റും അല്ലേ? തുടർന്ന് ഈ അധ്യായത്തില് ഈ ജ്ഞാനം നേടിയാല് ജനന മരണങ്ങളിൽ നിന്ന് മോചനം എങ്ങനെ ഉണ്ടാവും, പിന്നെ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങള് ഈ ജീവാത്മാവിനെ എങ്ങനെയാണ് ബന്ധിക്കണത് എന്ന് പറഞ്ഞു തരും. ഒരു വ്യക്തിയില് ഈ ഗുണങ്ങളുടെ വർധനവ് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അത് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ ഗുണത്തിലുമുള്ള ആളുകള് ശരീരം വെടിയുമ്പോൾ അവരുടെ ഗതി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് നമ്മൾ ഓരോരോ തരം കർമ്മങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പ്രകൃതി ഗുണങ്ങളെയൊക്കെ എങ്ങനെ മറികടക്കാം, അതൊക്കെയും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവ ഉത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെപ്പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. എന്താ ഇപ്പൊ ഭഗവാൻ പറയണത്? ഈ ഏതൊരു അറിവാണോ അറിയേണ്ടത്, ആ ഒരു പരമജ്ഞാനം അറിഞ്ഞുകൊണ്ട് ഋഷിമാരൊക്കെ തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത് ഏതറിവാണോ, ആ സർവ ഉത്കൃഷ്ടമായ എല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠതമമായിട്ടുള്ള ആ പരമജ്ഞാനത്തെ പറ്റി ഞാനിതാ നിനക്ക് പറഞ്ഞു തരാം എന്ന് അർജുനനോട് അല്ലേ? അത്രയും എന്താ പറയാ, വാത്സല്യ നിധിയായിട്ടുള്ള ശിഷ്യനാ. അതുകൊണ്ട്
തന്നിലുള്ള എല്ലാ അറിവും ഒരു ഗുരു ശിഷ്യന് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുക. അതാ ഇവിടെ നടക്കണത് ഇപ്പൊ. അപ്പോ ഭഗവാൻ പറയാണ് ഇതുവരെ ഞാൻ പറഞ്ഞതിനേക്കാളൊക്കെ സർവ ഉത്കൃഷ്ടമായിട്ടുള്ള അറിവ്, ആ പരമജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇതൊക്കെ അറിഞ്ഞിട്ട് എത്രയോ ഋഷികള് ജീവിതത്തിൽ പരിപൂർണത നേടിയിട്ടുണ്ട്. ആ പരമജ്ഞാനം ഞാൻ നിനക്കും തരാം എന്ന്. അപ്പൊ ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇതൊരു കഥയാണ് ഭാഗവതത്തിലെ. അപ്പൊ ഇക്ഷ്വാകു എന്ന രാജാവിന് 12ാമത്തെ പുത്രൻ നിമി ഉണ്ടായി. ധാർമ്മികനായിരുന്നു. ബ്രാഹ്മണർക്കൊക്കെ വേണ്ടിയിട്ട് ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്തു. ഗൗതമ മുനിയുടെ ആശ്രമത്തിനടുത്ത് ജന്തുപൂർ എന്ന ഒരു ഗ്രാമം ഉണ്ടാക്കി. യജ്ഞം നടത്താനൊക്കെ പിതാവിനോട് ആജ്ഞ ചോദിച്ചിട്ട് യജ്ഞ സാമഗ്രികളൊക്കെ കൊണ്ടുവന്നു. എല്ലാവർക്കും ശ്രേയസ് ഉണ്ടാവാനായിട്ട് യജ്ഞങ്ങള്. അങ്ങനെ കേമന്മാരായ മഹർഷിമാരെയൊക്കെ വിളിക്കുകയാണ്. ഭൃഗു, അങ്കിരസ്, വസിഷ്ഠൻ, പുലസ്ത്യൻ തുടങ്ങിയിട്ട് വേദപാരംഗതരായിട്ടുള്ള തപസ്വികളെയൊക്കെ ക്ഷണിച്ചു. എല്ലാ സംഭാരങ്ങളും ഒരുക്കി വെച്ചു. അങ്ങനെ കുലഗുരു വസിഷ്ഠനാ. അപ്പൊ വസിഷ്ഠനോട് പറഞ്ഞു, ഞാനിതാ ഗുരു യജ്ഞം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, കൃപ ചെയ്യണം. 5000 വർഷത്തേക്കാണ് ഞാൻ യജ്ഞദീക്ഷ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോള് ഇത് കേട്ടപ്പോള് വസിഷ്ഠമുനി പറഞ്ഞു, അത് സാധ്യല്ല. ഇന്ദ്രന് വേണ്ട യജ്ഞം ചെയ്യാൻ എനിക്ക് പോകേണ്ടതുണ്ട്. 500 വർഷത്തേക്കുള്ള യജ്ഞദീക്ഷ ഇന്ദ്രൻ എടുത്തു കഴിഞ്ഞു. അപ്പൊ താങ്കൾ ഒരു കാര്യം ചെയ്തോളൂ, ഈ യജ്ഞ സാമഗ്രികളൊക്കെ സൂക്ഷിച്ചു വെച്ചോളൂ. ഇന്ദ്രന്റെ യജ്ഞം കഴിഞ്ഞ് ഞാൻ മടങ്ങി വരാം. അപ്പോ പറഞ്ഞു, നിമി രാജാവ് പറഞ്ഞു, ഗുരുദേവ അങ്ങനെ ചെയ്യരുത്. ഞാൻ അനേകം മുനിവര്യന്മാരെ ഒക്കെ ഈ യജ്ഞത്തിനായി ക്ഷണിച്ചു കഴിഞ്ഞു. എന്റെ യജ്ഞം വിട്ടിട്ട് അങ്ങ് പോവരുത് എന്ന്. പക്ഷേ വസിഷ്ഠ മുനി ഇന്ദ്രന്റെ യജ്ഞത്തിനായി പോയി. അങ്ങനെ അദ്ദേഹം വിഷമിച്ചു. നിമി എന്താ ചെയ്യുക? എല്ലാ മുനിമാരെ ശ്രേഷ്ഠരായവരോടൊക്കെ വിളിച്ചു. ഇനി അവരോട് മുടക്കം പറഞ്ഞാല് അവരുടെ നിന്ന് ശാപം പോലും കിട്ടാം. അപ്പോ ഗൗതമ മുനിയെ ആചാര്യനാക്കിക്കൊണ്ട് നദീതീരത്ത് യജ്ഞശാല നിർമ്മിച്ച് യജ്ഞം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ നിമി രാജാവ് 5000 വർഷത്തെ യജ്ഞദീക്ഷ എടുത്തു. നിറയെ ദ്രവ്യവും പണവും ഒക്കെ നൽകി എല്ലാ മുനീശ്വരന്മാരെയും പ്രസന്നരാക്കി. അങ്ങനെ യജ്ഞം തുടർന്നു. അങ്ങനെ ഇന്ദ്രന്റെ അറിഞ്ഞു 500 വർഷത്തെ യജ്ഞം കഴിഞ്ഞിട്ട് വസിഷ്ഠ മുനി മടങ്ങി വന്നു. ഇവിടെ യജ്ഞം കാണാൻ വന്നപ്പോ രാജാവിനെ കാണാനായിട്ട് കാത്തു നിന്നു. രാജാവാണെങ്കിൽ രാത്രിയും പകലും ഉറക്കമൊന്നും ഇല്ലാണ്ട് ആ സമയം ഒന്ന് വിശ്രമിക്കാൻ പോയി കിടന്നതായിരുന്നു. അതുകൊണ്ട് ആരും ഉണർത്തിയില്ല. അങ്ങനെ കാണാനാകാതെ എന്നെ അപമാനിച്ചു എന്ന് മുനിക്ക് ദേഷ്യം വന്ന് ഈ രാജാവിനെ അങ്ങ് ശപിച്ചു. വിഡ്ഢി, ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും കുലഗുരുവായിട്ടുള്ള എന്നെ ഒഴിവാക്കിയിട്ട് നീ യജ്ഞം നടത്തുകയാണ് അല്ലെ? എന്നെ അവഹേളിച്ചു. അതുകൊണ്ട് നിനക്ക് നിന്റെ ശരീരം നഷ്ടമാവട്ടെ എന്ന്, നീ വിദേഹനാവട്ടെ എന്ന് ശപിച്ചു. പരിചാരകര് പെട്ടെന്ന് അദ്ദേഹത്തിനെ ചെന്ന് ഉണർത്തി വസിഷ്ഠമുനിയുടെ ക്രോധത്തിന്റെ വിവരമൊക്കെ നൽകി. അപ്പൊ രാജാവ് പറഞ്ഞു, ഇതിൽ എന്റെ ഒരു കുറ്റവും ഇല്ല ഗുരു. അങ്ങ് ഞാൻ എത്ര പറഞ്ഞിട്ടും ധർമ്മ സിദ്ധാന്തങ്ങളൊക്കെ അറിയണ ആളായിട്ടും അങ്ങാണ് നിന്ദിത കർമ്മം ചെയ്തത്. ബ്രഹ്മപുത്രനും വേദാംഗ പാരംഗതനുമായിട്ടുള്ള അങ്ങ് എന്നിൽ ഇങ്ങനെ കുറ്റം ആരോപണം ചെയ്യരുത് എന്ന്. ക്രോധം വെടിയൂ, ചണ്ടാളനെ പോലെ എന്നെ ശപിക്കരുത് എന്ന് പറയാണ്. അപ്പോ കൂട്ടാക്കിയില്ല, ഒരു കോപമൊന്നും ശമിപ്പിച്ചില്ല. അപ്പോൾ പറഞ്ഞു, അങ്ങയുടെ എല്ലാ ക്രോധങ്ങളും അങ്ങയുടെ ഗുണങ്ങളെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതാ അങ്ങയെ ശപിക്കുന്നു തിരിച്ച് അങ്ങോട്ട്. അങ്ങും ശരീരമില്ലാത്തവനാകട്ടെ എന്ന്. രണ്ടുപേരും അന്യോന്യം ശാപം കിട്ടി ദുഃഖത്തിലായി. അങ്ങനെ വസിഷ്ഠൻ എന്ന ബ്രഹ്മാപുത്രനാണ്. അങ്ങനെ ബ്രഹ്മാവിന്റെ അടുത്ത് പോയി ശാപമോക്ഷത്തിന്. അങ്ങനെ പിന്നീട് ഒരു ജന്മം വസിഷ്ഠനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. എന്നാൽ നിമിക്ക് നവയോഗികള് ആധ്യാത്മിക ജ്ഞാനം നൽകി അദ്ദേഹം പരിപൂർണത നേടി. അതാണ് കഥ. അപ്പോ എത്ര സാത്വിക ഗുണം, അതിനപ്പുറമുള്ള നല്ല ഗുണാതീതനാണെങ്കിലും ക്രോധിതനാവുക അല്ലെ? ഈ വസിഷ്ഠ മുനി എന്നൊക്കെ പറഞ്ഞ ജ്ഞാനത്തിന്റെ ആ പരമകാഷ്ഠയിൽ നിൽക്കുന്ന ആളാ. അവർക്ക് പോലും അല്ലെ തമോ ഗുണം ബാധിക്കാൻ സാധ്യതയുണ്ട്. അതാ ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാവണത്. ഹരേ കൃഷ്ണ.
രണ്ടാമത്തെ ശ്ലോകം. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മ്യമാഗത സർഗേപി നോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. ഈ പരമ ശ്രേഷ്ഠമായ ജ്ഞാനം പകർന്നു തരാം എന്ന് ഭഗവാൻ പറഞ്ഞു. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നാൽ എന്താ ഉണ്ടാവുക? ഭഗവാന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നാല് പിന്നെ നമ്മള് സൃഷ്ടികാലത്ത് ജനിക്കുകയും വേണ്ട, പ്രളയകാലത്ത് മരിക്കുകയും വേണ്ട. അപ്പോ ജനിമൃതികളിൽ നിന്ന് മോചിതരാവാൻ പറ്റുന്ന, ആ ജീവിതത്തിന്റെ പരിപൂർണത ലഭിക്കാൻ പറ്റുന്ന, അതല്ലെങ്കിൽ പരമ പദപ്രാപ്തിക്ക് സാധ്യമാക്കുന്ന ഒരു ജ്ഞാനമാണ് ഇവിടെ ഭഗവാൻ പറയാൻ പോകുന്നത്. 7 മുതൽ 12 അധ്യായം വരെ ഭഗവാൻ തന്നെ കുറിച്ച് വെളിപ്പെടുത്തി. വിനയപൂർവം അറിവ് നേടുന്നവർക്ക് ഈ ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ സാധിക്കും എന്ന് 13-ാം അധ്യായത്തിലും പറഞ്ഞു. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് ഈ ജീവസത്ത ഭൗതിക ലോകത്തില് കുടുങ്ങിക്കിടക്കണത്. ആ ത്രിഗുണങ്ങൾ ഏതെല്ലാമെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരും. ആത്മാവിനെ കുടുക്കിൽപ്പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഏതു വിധത്തിലാണെന്ന് ഭഗവാൻ പറഞ്ഞു തരും. ഈ ജ്ഞാനം ഉത്കൃഷ്ടമായതാണ്. അനേകം ഋഷിവര്യന്മാർ പരിപൂർണതയിൽ എത്തിയത് ഈ ജ്ഞാനത്താലാണ്. തികഞ്ഞ ആത്മീയ ജ്ഞാനം ലഭിച്ചാല് മനുഷ്യൻ പിന്നെ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും. വാസുദേവ ഗുണം എന്നാ പറയാ, ശുദ്ധ സത്വഗുണം എന്നാ പറയാ, ഗുണാതീതൻ. ഈ 3 ഗുണങ്ങളുടെ മുകളില് ഉള്ള ഒരു ഗുണാണ് വാസുദേവ അവസ്ഥ, അല്ലെങ്കിൽ ശുദ്ധ സത്വഗുണം എന്ന് പറയും. അങ്ങനെ വരുമ്പോ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുകയും ചെയ്യും. അപ്പോ ഭൗതികമായിട്ടുള്ള നമ്മുടെ അറിവുകള് എപ്പോഴും ഈ 3 ഗുണങ്ങളാലെ ദൂഷിതമായിട്ടുള്ളതാണ്. ത്രിഗുണ ദൂഷിതമാകാത്ത അറിവ് ഏതാണ്? ആധ്യാത്മിക ജ്ഞാനമാണ്. ഈ ജ്ഞാനം നേടിയാല് പരമപുരുഷന്റെ നിലവാരത്തിലെത്തും എന്നാണ് പറയണേ. പരമപുരുഷനാവാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. ഭഗവാന്റെ അതേ ഗുണങ്ങൾ നമ്മിലുമുണ്ട്, അത് അളവില് വ്യത്യാസമുണ്ട്. ഭഗവാന് ഇപ്പൊ സമുദ്രം പോലെയാണ് ഭഗവാൻ എന്നുണ്ടെങ്കില് നമ്മള് ആ സമുദ്ര ജലത്തിലെ ഒരു തുള്ളി മാത്രം, അല്ലെ? ഗുണങ്ങള് ആ ഉപ്പ് രസവും എല്ലാ ക്വാളിറ്റീസും ഈ തുള്ളിയിലും ഉണ്ട്, തുള്ളി വെള്ളത്തിലും ഉണ്ട്. അതുപോലെ ഭഗവാൻ മഹാസമുദ്രമാണ്, നമ്മൾ അതിലെ ഒരു തുള്ളി ജലമാണ്. അപ്പൊ ഭഗവാന്റേതായ ഗുണങ്ങള് നമ്മളിലും ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്തിനാ ഈ ജ്ഞാനമൊക്കെ നേടണത്, അല്ലെ? പല 84 ലക്ഷം തരം ജീവജാലങ്ങളുണ്ട് ഇവിടെ. അതിലിപ്പോ ഈ മനുഷ്യന് മാത്രം എന്താ അല്ലെ ഇങ്ങനെ ഈ ജ്ഞാനം, പരമ പവിത്രമായ ശ്രേഷ്ഠതമമായ ഈ ജ്ഞാനം ഇങ്ങനെ നേടണം, ആധ്യാത്മിക ജ്ഞാനം. ഇത് നേടിയാലാണ് നമ്മൾ പരമപുരുഷനെ പ്രാപിക്കാൻ പ്രാപ്തരാവുക എന്നൊക്കെ പറയണത്. മറ്റു ജീവജാലങ്ങൾക്കൊന്നും ഈ ശാസ്ത്രത്തിന്റെ ആവശ്യമില്ല, അല്ലെ? ജനിക്കുമ്പോ തന്നെ എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത് എന്നൊക്കെ അറിയാനുള്ള സോഫ്റ്റ്വെയർ പിടിപ്പിച്ചിട്ടാ അവരെയൊക്കെ വിട്ടിരിക്കണേ, അല്ലെ? നമുക്ക് അത് പിടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഋഷികള് ധ്യാനത്തിലൂടെ അറിഞ്ഞ ജ്ഞാനം വേദങ്ങളില് കൂടെ ഭഗവാൻ പറഞ്ഞു തന്നു. സത്യം വദ, ധർമ്മം ചര എന്ന. പക്ഷെ അതൊരു ഉപദേശ രൂപേണയാണ്. ഉപദേശമൊന്നും ആർക്കും ഇന്നത്തെ കാലത്ത് രസിക്കില്ല, അല്ലെ? വേദത്തിലെ ആശയങ്ങള് പുരാണങ്ങളിലെ ഇതിഹാസങ്ങളിലൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തില് എഴുതി വ്യാസദേവര്. അതും ആരും കൈക്കൊണ്ടില്ല, അല്ലെ? ആർക്കും അതിനൊന്നും സമയമില്ല. അപ്പോ ഇപ്പൊ നമ്മൾക്കിപ്പോ ഒരാള് ഇപ്പൊ നമ്മളൊരു സത്സംഗത്തിൽ ഇരിക്കുകയാണ് വിചാരിക്കുക. എല്ലാവർക്കും ഓരോ കഷ്ണം കരിമ്പ് കൊണ്ടേ കൊടുത്തു, ഷുഗർ കേൻ കഷ്ണം കൊണ്ടേ കൊടുത്തു വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയും, അതവിടെ ഇരിക്കട്ടെ, വീട്ടിൽ ചെന്ന് കുട്ടികൾക്ക് കൊടുക്കാം എന്ന് പറയും. എന്നാ മറിച്ച് ഈ ഒരു ഗ്ലാസ് നമുക്ക് കരിമ്പിന്റെ ജ്യൂസ് കൊണ്ടേ തരികയാണെങ്കിലോ നമ്മൾ അത് കുടിക്കും, അല്ലെ? കുട്ടികൾക്കൊക്കെ പിന്നെ കൊടുക്കാന്ന് പറയും. അങ്ങനെ അപ്പോ അത്രയും നമുക്ക് സ്വീകാര്യമായിട്ടുള്ളത് കിട്ടണം, അപ്പോഴാണ് ഒരാൾ സ്വീകരിക്കുള്ളൂ. അതാണ് പിന്നെ ശ്രീമദ് ഭാഗവതത്തിലൂടെ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തരെ കുറിച്ചും ഒക്കെ പറഞ്ഞു തന്നത്. ഇത്
ഈ ഭഗവത്ഗീത എന്ന് പറയണത് ഭഗവാൻ തന്നെ പറഞ്ഞതാ, അല്ലെ? ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ സഫലത കൈക്കൊള്ളുക തന്നെ ചെയ്യാൻ പറ്റും. അതിനായിട്ട് എന്താണ് ഭഗവാൻ അല്ലാത്തത് മാറ്റി നിർത്തിയാൽ നമുക്ക് ഭഗവാനെ കിട്ടും. ഭഗവാൻ അല്ലാത്തത് എന്താ? ഈ ത്രിഗുണ ദൂഷിതമായിട്ടുള്ള എല്ലാതും അത് മാറ്റി നിർത്തണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. അത് എങ്ങനെ സാധ്യമാവും? അതാണ് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഇവിടെ ശ്രീരാമ പട്ടാഭിഷേകമാണ് ഇവിടെ പിക്ചർ കാണിച്ച്. എല്ലാവരും ദേവകളും എല്ലാവരും സ്തുതിക്കണതാണ്. 4-ാമത്തെ ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനിരഹം ബീജപ്രദപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. ഇപ്പോ എത്ര 84 ലക്ഷം തരം യോനികള് ജീവജാലങ്ങളുണ്ട്. അഗ്നിയിൽ പോലും ജീവികളുണ്ട് എന്നാ. വെള്ളത്തില്, മണ്ണിനടിയില്, അതുപോലെ മരങ്ങളായിട്ട്, പക്ഷികളായിട്ട്, അങ്ങനെയൊക്കെ കൃമികീടങ്ങളായിട്ട്. അപ്പോ എല്ലാത്തിനും ബീജം പ്രദാനം ചെയ്യുന്നത് ഈ ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിനും ഈ ഭൗതിക പ്രകൃതിയില് ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഭഗവാൻ തന്നെയാണ്. അവയുടെ എല്ലാം ബീജപ്രദാതാവ് ഭഗവാനാണ്. അപ്പോ ശ്രീകൃഷ്ണനാണ് ഈ ജീവസത്തകൾക്കൊക്കെ ആദി പിതാവ് എന്നാ പറയണേ. ഏത് സ്പീഷീസിനും ഞാനാണ് ജന്മമെടുക്കാൻ അവസരം നൽകുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പ്രസ്താവിക്കുകയാണ്. ഭൗതിക പ്രകൃതിയിലൂടെ ജന്മം കൊടുക്കുകയാണ്. ഭഗവാനെ വിട്ടു നിന്നാല് നമ്മളുടെ ഒരു പ്രയത്നവും ഫലവത്താവില്ല, അല്ലെ? മാതാപിതാക്കള് പറയണത് നമ്മൾ കുട്ടികൾ അനുസരിക്കും. അതുപോലെയാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും പിതാവായിട്ടുള്ള ആ ഭഗവാന്റെ വാക്കുകള് നമ്മൾ അനുസരിക്കണം, അല്ലെ? ഭഗവാനെ നമ്മള് നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് നിർത്താൻ ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് സഫലമായിട്ടുള്ള ജീവിതം ഉണ്ടാവുള്ളൂ. ദേവന്മാർക്കും ജീവികൾക്കും എല്ലാം ഓരോ ലോകവും ഓരോ ബ്രഹ്മാണ്ടവുമുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ചെറുപ്പം മുതലേ കുട്ടികൾക്ക് നല്ല വ്യവഹാരം പഠിപ്പിച്ചു കൊടുക്കണം, അല്ലെ? നമ്മൾ പറയും മര്യാദ പാലിക്കുക, അല്ലെ? സാമാന്യ മര്യാദകള്, ലോകമര്യാദകള് ഒക്കെ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. അതൊന്നും ഇന്നത്തെ കാലത്ത് നടക്കാത്തത് കൊണ്ടാണ്, അല്ലെ, എല്ലാ കുട്ടികളും ഇങ്ങനെ അക്രമം ഒക്കെ ചെയ്യാൻ തോന്നുന്നത്. അപ്പോ പണ്ടൊക്കെ എന്താ യശസ്സേ അർത്ഥകൃതേ വ്യവഹാരകൃതേ പരമപുരുഷാർത്ഥം, ഈ ശാസ്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും അന്നൊക്കെ. ഇപ്പോ ഒരു അതിഥി വന്നു കഴിഞ്ഞാല് നോക്ക്, വാക്ക്, പുല്ല്, വെള്ളം ഇതൊക്കെ കൊടുക്കണം എന്നാ പറയാ. അപ്പോ എന്താ നോക്ക് എന്ന് പറഞ്ഞാ, ഒരു അതിഥി വരുമ്പോ നമ്മള് എത്ര നാളായി ഞാൻ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോ തന്നെ ആ വരുന്ന ആൾക്കൊരു മനസ്സിനൊരു കുളിർമയായി, അല്ലെ? അതുപോലെ വാക്ക്, വിഷമൊന്നും ഉണ്ടായില്ലല്ലോ, യാത്രയിലെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് അവരെ ആദരിക്കണം. അത് കഴിഞ്ഞ് പുല്ല്, വെള്ളമൊക്കെ കൊടുക്കുക. എന്താ പുല്ലും വെള്ളമൊക്കെ കൊടുക്കണേ? അന്നൊക്കെ അതാ പുൽപ്പായ കൊടുക്കുക. അതുപോലെ വെള്ളമോ ആഹാരമോ എന്താ വെച്ചാ അതൊക്കെ കൊടുക്കുക. അങ്ങനെയാണ്. ഇന്നത്തെ ആൾക്കാർ അതല്ല, അല്ലെ? ആര് വന്നാലോ പോയാലോ ഈ ഫോണിൽ നോക്കി ഇരിപ്പാ, ഒന്നും അറിയില്ല. അതൊന്നും അല്ല ജീവിതം. അപ്പൊ അങ്ങനെയുള്ള ലോക മര്യാദകൾ പോലും അറിയാത്ത ഒരു കാലഘട്ടമാണ് ഇപ്പൊ ഇന്ന്. ഇപ്പൊ കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയുണ്ട്. എന്താണ്? ചോറ് വിളമ്പാൻ അറിയാമോ, കഞ്ഞി കുടിക്കാൻ അറിയാമോ, കൊതുകും മൂട്ടയുമുള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ. ഇത് വലിയ അർത്ഥമുള്ള വരികളാ. ചോറ് വിളമ്പാൻ അറിയാമോ എന്ന് ചോദിച്ചാല്, ഇപ്പൊ നമ്മുടെ അവിടെ വിരുന്നുകാര് ആരെങ്കിലും ഒക്കെ അതിഥികൾ വരുമ്പോൾ നമ്മൾ എന്താ, നമ്മളുടെ വീട്ടിലുള്ള നല്ല വിശിഷ്ടമായ ആഹാര സാധനങ്ങളൊക്കെ അവർക്ക് കൊടുക്കുക, അല്ലെ? എന്നിട്ട് ചോറൊക്കെ അവർക്ക് വിളമ്പുക. എന്നിട്ട് നമ്മളെ വീട്ടിലുള്ളവര് കഞ്ഞിയോ എന്താ ഉള്ളേ വെച്ചാൽ അത് കുടിക്കുക. അതുപോലെ കൊതുകും മൂട്ടയും ഉള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ എന്ന് ചോദിച്ചാല്, ഇപ്പൊ നമ്മൾ സമൂഹത്തിൽ വ്യവഹരിക്കുമ്പോൾ ദുർജനങ്ങളെയും കാണും, അതുപോലെ സജ്ജനങ്ങളെയും കാണും. ആ ദുർജനങ്ങളുടെ മാലിന്യമൊന്നും നമ്മളിൽ ഏൽക്കാത്ത രീതിയിൽ നമുക്ക് പെരുമാറാനും
അറിയണം. അതിനുള്ള ഒരു ടാക്റ്റിക് വേണം. അതാ കുഞ്ഞുണ്ണി മാഷുടെ വരികളിലെ അർത്ഥം. അതുപോലെ വേണം നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ. അതൊക്കെയും ഓരോരുത്തരുടെ ഉള്ളിലുള്ള ഗുണങ്ങളിൽ അധിഷ്ഠിതമായിട്ടാ ഓരോരുത്തരും ഓരോ പെരുമാറ്റങ്ങൾ. അപ്പൊ ഒരാളുടെ വാക്കും ചിന്തകളും പെരുമാറ്റവും ഒക്കെ അയാളുടെ ഈ പ്രകൃതി ഗുണത്തിനെ ആസ്പദമാക്കിയിട്ടാണ്. അത് നമുക്ക് ചുറ്റുമുള്ളവരെ വാച്ച് ചെയ്താലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദിപിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. അപ്പോ എല്ലാവിടെയുണ്ട് ജീവസത്തകൾക്ക്. ഈ 14 ലോകങ്ങളിലും ജനിമൃതികളുമുണ്ട്. അപ്പോ ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. ഇതിനെല്ലാം പരമപിതാവായിട്ടുള്ളത് ഭഗവാനാണ്. ഇവിടെ 84 ലക്ഷം ജീവജാലങ്ങളെയാണ് കാണിച്ചിരിക്കുന്നത്. 5-ാമത്തെ ശ്ലോകം. സത്വം രജസ്തമൈതി ഗുണ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗമുണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോൾ ജീവാത്മാവ് ഈ ഭൗതികതയിൽ വരാൻ ആഗ്രഹിക്കുമ്പോഴാണ് ഉതകുന്ന ഒരു ശരീരം നൽകി ഭഗവാൻ നമ്മളെ ഭൗതിക ലോകത്തേക്ക് അയച്ചിരിക്കണത്. ഈ ഭൗതിക ലോകവുമായി സമ്പർക്കം വരുമ്പോൾ ഈ 3 ഗുണങ്ങളുടെയും പ്രഭാവം ആ ജീവാത്മാവിന് ഉണ്ടാവുകയാണ്. ആ ഗുണങ്ങളാലെ ബദ്ധനാവണു എന്നാണ്. ഇപ്പൊ ജീവാത്മാവ് വിവിധ തരത്തിലുള്ള ശരീരങ്ങളിലാ കുടികൊള്ളണത്. പ്രകൃതിയുടെ വിഭിന്ന ഭാവങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ നിർബന്ധിതനാവും. വിവിധ സന്താപങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒക്കെയും കാരണം അതാണ് മായ എന്നൊക്കെ പറയും. മായയിൽ നിന്ന് തന്നെയാ ഈ പ്രകൃതി ഗുണങ്ങളൊക്കെ ഉണ്ടാവണത്. ഇപ്പൊ കുറ്റവാളികളൊക്കെ ജയിലിൽ പോകുമ്പോൾ അവിടെ ഒരു യൂണിഫോം ഉണ്ട് അല്ലേ? അതുപോലെ നമുക്ക് ഈ ഭൗതിക ലോകം എന്നുള്ള ജയിലില് ഓരോ യൂണിഫോം കിട്ടിയിരിക്കണതാ നമ്മുടെ ഈ ശരീരം. ചില സമയത്ത് അത് നായയുടെ ശരീരാവും. ഇപ്പൊ നമ്മൾക്ക് കിട്ടിയിരിക്കണത് ഈ യൂണിഫോം എന്താ? മനുഷ്യന്റെ ശരീരാ അല്ലേ? ഇപ്പൊ ജയിലിൽ കൈവിലങ്ങ് ഉണ്ടാവും അല്ലേ? ഇതിപ്പോ 3 ടൈപ്പ് ചങ്ങല നമുക്കും ഉണ്ട്. എന്താണ്? സ്വർണ്ണ ചങ്ങല സത്വഗുണം, വെള്ളി ചങ്ങല രജോ ഗുണം, ഇരുമ്പിന്റെ ചങ്ങല തമോ ഗുണം. ഏതായാലും ചങ്ങലയിൽ പെട്ടിട്ടുണ്ട് നമ്മള്. ഇവിടെ കാണിച്ചത് മുമ്പ് കണ്ട പടം തന്നെയാണ് അല്ലേ? 3 ഗുണങ്ങള് ആ ജീവാത്മാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് പ്രവർത്തിപ്പിക്കുന്നത്. 6-ാമത്തെ ശ്ലോകം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. എന്താ ഇവിടെ പറയണത്? അപ്പൊ പുണ്യാത്മാവേന്ന് അനഘ എന്ന് വിളിച്ച പാപമില്ലാത്തവൻ എന്നാണ് അനഘ എന്ന് സംബോധന ചെയ്യണത്. അപ്പൊ മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധാണ് സത്വഗുണം. സത്വഗുണാണ് ശ്രേഷ്ഠമായത്. അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതുമാണ്. അപ്പൊ സത്വഗുണാധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങള് അത് പാപത്തിൽ നിന്നൊക്കെ മോചനം തരുന്നതാണ് എന്ന് ഭഗവാൻ പറയാണ്. പക്ഷേ ഒരു നെഗറ്റീവ് ഉണ്ട് അതിന്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവര് സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അതായത് അവര് വിചാരിക്കും ഞാനാ കേമെന്ന് വിചാരിച്ച പിന്നെ കാര്യമില്ല. സത്വഗുണം വളർത്തിയെടുക്കുന്നവര് ബുദ്ധിമാൻ തന്നെയാണ്. ഭൗതിക ദുഃഖങ്ങള് കൂടുതലായിട്ടൊന്നും അവരെ ബാധിക്കുകയില്ല. സത്വഗുണപ്രഭാവം പാപപ്രതികരണങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കും. താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അവരെക്കാൾ ഉത്കൃഷ്ടരാണെന്നും അഹങ്കരിക്കരുത്. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ ബദ്ധരാവും അവരും അല്ലെ? ബന്ധനാവും. ആധ്യാത്മികതയിലേക്ക് ഉയരാൻ പിന്നെ തടസ്സമാവും. അപ്പോൾ ജ്ഞാനം നേടി സുഖമായിട്ടിരിക്കാം. ജ്ഞാനവും സുഖവുമാണ് ഈ സാത്വിക ഗുണികളുടെ ലക്ഷണം.
പക്ഷെ അവര് അഹങ്കാരം വരരുത്. എന്നേക്കാൾ ശ്രേഷ്ഠരാരുമില്ല, ഞാനാണ് വലിയ ജ്ഞാനി എന്നൊക്കെ. പൊതുവെ ബ്രാഹ്മണരാണ് സാത്വിക ഗുണത്തിലുള്ളവര് എന്നാ പറയാ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ വെറുതെ ബ്രാഹ്മണ മാതാപിതാക്കൾക്ക് ജനിച്ചവരല്ല, ബ്രഹ്മത്തിനെ അറിയുന്നവര്, ഭഗവാനെ അറിയുന്നവരാണ് ബ്രാഹ്മണര്. അങ്ങനെയുള്ളവര് സാത്വികരാണ്. അവര് സുഖത്താലും സന്തോഷത്താലും അവര് ബന്ധനത്തില് അല്ലാതെ ജീവിക്കും. അതാണ് അവരുടെ ലക്ഷണം. സന്ധ്യാവന്ദനം ചെയ്യണ ബ്രാഹ്മണൻ ഇവിടെയുണ്ട്. പക്ഷെ ഞാൻ എല്ലാ അറിവും തികഞ്ഞ ആള് എന്നൊക്കെ അഹങ്കാരം വന്ന അയാളും ബദ്ധനാവും. 7. രജോരാഗാത്മകം വിധി തൃഷ്ണ സംഘസമുദ്ഭവം തന്നിബധ്നാതി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. രജോ ഗുണം എന്താ? തൃപ്തി ഉണ്ടാവില്ല, തൃഷ്ണാധിക്യം ഉണ്ടാവും. എപ്പോഴും വലിയ ആഗ്രഹങ്ങൾ കൂടുതലാ, ആഗ്രഹങ്ങൾക്ക് അറ്റ ഉണ്ടാവില്ല. നമ്മുടെ ഇടയില് 90% പേരും അങ്ങനെയാ, രജോ ഗുണികളായിരിക്കും. ഇന്ദ്രിയ സുഖ ആസ്വാദനങ്ങളില് മതി വരാത്തവരാണ് ഈ രജോ ഗുണികള്. അത് നേടാനായിട്ടോ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. കർമ്മഫലങ്ങളാല് അവരെപ്പോഴും ബന്ധിതരാവുകയും ചെയ്യും. അപ്പൊ ഈ രജോ ഗുണത്തില് ഉള്ള ജീവാത്മാക്കള് അല്ലെങ്കിൽ മനുഷ്യര് എന്താണ് അവരുടെ ലക്ഷണം? അളവറ്റ തൃഷ്ണാധിക്യം ഉണ്ടാവും, അല്ലെ? ആഗ്രഹങ്ങൾക്ക് അറ്റമില്ല. അങ്ങനെ അങ്ങനെ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുക വഴി കൂടുതൽ ബന്ധനസ്ഥരാവുകയാണ് ചെയ്യണത്. മോചനം ഉണ്ടാവില്ല അവർക്ക്. ഇനി തമോ ഗുണി എന്താ ചെയ്യുക? 8. തമസ്തജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്നിബധ്നാതി ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. തമോ ഗുണികളുടെ ലക്ഷണം എന്താണ്? പ്രമാദം, അലസത, നിദ്ര എന്നൊക്കെയാണ്. അപ്പൊ ഈ തമോ ഗുണം അജ്ഞാനാണ്. ഈ സത്വഗുണത്തിന്റെ നേരെ എതിരെയുള്ളതാണ് തമോ ഗുണം. അവർക്ക് ഒന്നിനെ കുറിച്ചും ശരിയായ അറിവുണ്ടാവില്ല. ഒരു വ്യാമോഹത്തിന്റെ പുറത്താ എല്ലാം കാട്ടിക്കൂട്ടുന്നത്, അല്ലെ? ആസുരീകമായ പ്രവൃത്തികൾ അവര് ചെയ്യാം. മൃഗങ്ങളെ കൊല്ലുന്നത്, മദ്യപാനികള്, അങ്ങനെയുള്ളവരൊക്കെ ഈ തമോ ഗുണത്തില് പെട്ടവരായിരിക്കും. അപ്പോ ജ്ഞാനസമ്പാദനത്തിലൂടെ സത്വഗുണി വിവേകം നേടും. എന്നാൽ തമോ ഗുണിക്ക് അജ്ഞാനം, മടി, ഉറക്കം, അല്ലെ, ഉന്മാദം മാത്രമേ ഉണ്ടാവുള്ളൂ. കാര്യാകാര്യ വിവേചനം ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടോ അധോഗതി മാത്രമായിരിക്കും. ഇന്നിപ്പോ മനുഷ്യ ശരീരത്തിലാണെങ്കിലും നാളെ അതിലും താഴെയുള്ള യോനികളിൽ പിറവിയെടുക്കേണ്ടതായിട്ടാണ് അവർക്ക് വരിക. അപ്പോൾ നമ്മള് ഇത് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ഒരു കഥ പറയാം. അതായത് 3 സഹോദരങ്ങളുണ്ട് ഒരു വീട്ടിൽ. 3 ആളുടെ പേര് സത്വം, രജസ്, തമസ് എന്നാണ് പേര്. അപ്പോ അവർക്ക് ഇങ്ങനെ തുണി കൊണ്ട് തൊപ്പികൾ ഉണ്ടാക്കി അത് എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുപോയിട്ട് വിൽക്കലാണ്. അങ്ങനെ അവർ ഉപജീവനം നടത്തുന്നത്. അപ്പോ പല പല വഴി കൂടെയാണ് അവർ പോകേണ്ടത്. അങ്ങനെ ഒരു ദിവസം തൊപ്പിയൊക്കെ നിറച്ച ബാസ്ക്കറ്റ് കൊടുത്തിട്ട് ഒരാളിങ്ങനെ, ഒരു ബ്രദർ ഇങ്ങനെ പോവുകയാണ്. പോയി ഒരു വിജനമായ ദൂരത്ത് കൂടെയൊക്കെ നടക്കണം. അങ്ങനെ കുറെ ദൂരം പോയപ്പോ ക്ഷീണിച്ചു, വെയിലൊക്കെ. അപ്പോൾ ഒരു മരത്തിന്റെ ചുവട്ടില് വിശ്രമിക്കാൻ വേണ്ടി കൊട്ട താഴെ വെച്ച് തലയിലുള്ള തൊപ്പിയൊക്കെ അഴിച്ച് പോക്കറ്റിൽ വെച്ച് അങ്ങനെ അവിടെ ഒന്ന് വിശ്രമിക്കാനിരുന്നു. ഒന്ന് മയങ്ങിപ്പോയി. എണീറ്റപ്പോഴോ ബാസ്ക്കറ്റ് കാലിയായിട്ട് ഇരിക്കണു. നോക്കുമ്പോ എന്താ, തൊപ്പി ഒന്നും അതിലില്ല. ആകെ വിഷമിച്ചു. അപ്പൊ ഇതേ സിറ്റുവേഷൻ ഈ എന്താ പറയാ, സത്വം, രജസ്, തമസ് എന്നുള്ള 3 ബ്രദേഴ്സ് എങ്ങനെയാ ഹാൻഡിൽ ചെയ്യണേന്നാണ് ഇപ്പൊ ഇവിടെ നമ്മൾ ഈ കഥയിൽ നോക്കാൻ പോണത്. ആദ്യം നമുക്ക് തമോ ഗുണിയുടെ നോക്കാം. അപ്പൊ തൊപ്പിയൊന്നും കാണാനില്ല. അപ്പോഴ് ഈ തമോ ഗുണി എന്ത് ചെയ്തു? ഇനി എനിക്ക് ജീവിച്ചിട്ട് കാര്യമില്ല, എല്ലാം എന്റെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ആകെ പരിഭ്രാന്തനായി
എന്നിട്ട് ഈ ബാസ്ക്കറ്റ് കൊടുത്ത് വീട്ടിലേക്ക് തിരിച്ചു പോയിട്ട് മദ്യപാനമൊക്കെ ചെയ്ത് അവിടെ കടന്നുറങ്ങി. എന്നാ ഈ സെയിം സിറ്റുവേഷനില് രജോ ഗുണി എന്താ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. രജോ ഗുണി ഈ ബാസ്ക്കറ്റ് കാലിയായി കണ്ടപ്പോഴ് എന്ത് ചെയ്തു? കുറെ ഒച്ചയൊക്കെ ഉണ്ടാക്കി. എവിടെ എന്റെ ഇതൊക്കെ എവിടെ പോയി? അപ്പൊ നോക്കി കുരങ്ങന്മാരെടുത്തു കൊണ്ടുപോയിക്ക മുകളിലിരിക്കുകയാണ്. അപ്പൊ കുറെ കല്ലെടുത്തെറിഞ്ഞു, കുറെ ചീത്ത വിളിച്ചു പറഞ്ഞു. എന്നിട്ടും ഒരു പ്രയോജനമില്ല. അങ്ങനെ ഇനിയിപ്പോ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഓടിച്ചാടി വീട്ടിൽ പോയി. എന്നാ സെയിം സിറ്റുവേഷനില് സത്വഗുണി ആയിട്ടുള്ള ആൾ എന്താ ചെയ്തേ നമുക്ക് നോക്കാം. ബാസ്ക്കറ്റ് കാലിയായിട്ട് കണ്ടപ്പോഴ് ആള് വിചാരിച്ചു, കുരങ്ങന്മാരെ എടുത്തോണ്ട് പോയേക്കണേ. അപ്പൊ കുരങ്ങന്മാരുടെ സ്വഭാവം എങ്ങനെയുള്ളതാണ് എന്നൊക്കെ ഒന്ന് വിശകലനം ചെയ്തു. എന്നിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് ആ തൊപ്പി എടുത്തിട്ട് അങ്ങനെ വീശിയൊക്കെ കാണിച്ചു. എന്നിട്ട് അതിനെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോഴേ എല്ലാ കുരങ്ങന്മാരും അതുപോലെ അവരവരുടെ കയ്യിലുള്ള തൊപ്പി ദൂരേക്ക് വലിച്ചെറിഞ്ഞപ്പോ എല്ലാം താഴേന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റി. അതുപോലെ ശരിയായിട്ടുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ് സത്വഗുണിക്ക് മാത്രമാണ് സാധിച്ചത്. ശാന്തനായിട്ട് ഓരോ സിറ്റുവേഷനും കൈകാര്യം ചെയ്യാൻ സാധിക്കും സത്വഗുണിയാണെങ്കിൽ. രജോ ഗുണി എന്ന് പറഞ്ഞാൽ ഷോർട്ട് ടെമ്പേർഡ് ആണ്, പെട്ടെന്ന് അല്ലെ ദേഷ്യം വരും, എന്താ ചെയ്യണ്ടേ അറിയില്ല. തമോ ഗുണിക്കോ ശരി ഏതാണോ തെറ്റ് ഏതാണോ അറിയാനേ വയ്യ. അതാ 3 ഗുണങ്ങളിൽ പെട്ടവരുടെ പ്രവൃത്തികൾ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ തമോ ഗുണിയാണ് അല്ലെ, കുറെ മാംസമൊക്കെ കഴിച്ച് മാംസാഹാരങ്ങള് ഒക്കെ കഴിച്ചിട്ട് അല്ലെ. ഇപ്പൊ ഒരു മൃഗത്തിനെ നമ്മള് കൊല്ലുമ്പോള് ആ അടുത്ത ജന്മം ആ മൃഗം നമ്മളെ കൊല്ലുന്നാ പറയണേ. നമ്മള് ആ മൃഗത്തിന്റെ സ്ഥാനത്ത് ഇരിക്കേണ്ടി വരും. എന്നിട്ട് ഈ കൊന്ന മൃഗം നമ്മളെ കൊല്ലും. അങ്ങനെയാണെന്നാ പറയാം. ഇപ്പൊ പ്രകൃതിയിൽ നോക്കിക്കഴിഞ്ഞാല് പക്ഷികളിലും ഉണ്ട്, പക്ഷിവർഗങ്ങളിലും ഉണ്ട്. ഇത് കാക്ക തമോ ഗുണിയാ. പിന്നെ തേനീച്ച നോക്കൂ, അത് രജോ ഗുണിയാ. അതുപോലെ ഹംസം സത്വഗുണിയാ അല്ലെ. ഓരോരുത്തര് കാക്ക അഴുക്കുകളും അതൊക്കെ കൊത്തി കഴിക്കും. പക്ഷെ ഈ തേനീച്ചയാണെങ്കിലോ ഒരുപാട് കഠിന പ്രയത്നം ചെയ്യും. എത്ര കിട്ടിയാലും മതിയാവില്ല ആഗ്രഹങ്ങള്. എന്നാ ഹംസം നോക്കൂ, നല്ലത് മാത്രം തിരഞ്ഞെടുക്കും അല്ലെ. പാലും വെള്ളവും ചേർത്ത് വെച്ചാൽ അതിൽ നിന്ന് പാല് മാത്രം എടുത്ത് കഴിക്കും. അങ്ങനെ ഇതിലും ഇങ്ങനെ എല്ലാത്തിലും ഉണ്ട് അങ്ങനെ. ഇപ്പൊ നമ്മൾ രാമായണം എടുത്തു കഴിഞ്ഞാല് രാമായണത്തിലെ 3 സഹോദരങ്ങളുണ്ട്. ഈ 3 ഗുണങ്ങളും അധികരിച്ചു നിൽക്കുന്ന ആരൊക്കെയാണ്? രാവണൻ രജോ ഗുണിയാ, കുംഭകർണൻ തമോ ഗുണിയാ, വിഭീഷണൻ സത്വഗുണത്തിൽപ്പെട്ട ആളാ. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അതേപോലെ സമയങ്ങളിലുണ്ട്. ഇപ്പൊ രാത്രി സമയം തമോ ഗുണമാണ്, പകല് രജോ ഗുണമാണ്, ബ്രഹ്മമുഹൂർത്തം അത് സത്വഗുണമാണ്. അങ്ങനെ ഓരോന്നും നമുക്ക് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. എല്ലാത്തിലും ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവം നമുക്ക് ദർശിക്കാൻ സാധിക്കും. 9ാമത്തെ ശ്ലോകം. സത്വം സുഖേ സഞ്ജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമാ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പോള് സത്വഗുണത്തില് ഇരിക്കുമ്പോ എങ്ങനെയാ ബന്ധനസ്ഥനാവണ്ടേ? സുഖം കൊണ്ട് അല്ലെ. ഞാൻ ജ്ഞാനിയാണ്, ഞാൻ ചെയ്യുന്നതൊക്കെ നല്ലതാണ് എന്ന് പറഞ്ഞ് സുഖം കൊണ്ട് ബന്ധിക്കും. രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് അല്ലെ, ആഗ്രഹപൂർത്തിക്കായിട്ട് കുറെ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ ബന്ധനസ്ഥനാവും രജോ ഗുണി. എന്നാ തമോ ഗുണോ ഉന്മാദം കൊണ്ട് ബന്ധനസ്ഥനാവും അല്ലെ. അപ്പോ സത്വഗുണത്തിലുള്ള വ്യക്തി തന്റെ പ്രവർത്തനങ്ങളിലും നേട്ടങ്ങളിലും തൃപ്തനായിരിക്കും. രജോ ഗുണത്തിലുള്ള ആള് കഠിന പ്രയത്നം ചെയ്യും, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യും. തമോ ഗുണം ജ്ഞാനത്തിനെ ആവരണം ചെയ്തു. അവര് ചെയ്യുന്നത് അവർക്കോ മറ്റുള്ളവർക്കോ ഒന്നും പ്രയോജനകരമാവില്ല. 10. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് തമോ ഗുണങ്ങളെ കീഴടക്കുന്നു.
മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ നമ്മളിലും 3 ഗുണങ്ങളുണ്ട്. അതിലെ ഏതാണ് കൂടി നിൽക്കുന്നത് എന്നനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. അപ്പൊ ചില സമയത്ത് സത്വഗുണമായിരിക്കും നമ്മളിൽ കൂടി നിൽക്കുക, ചില സമയത്ത് രജോ ഗുണം, ചിലപ്പോൾ തമോ ഗുണമായിരിക്കും നമ്മളിൽ കൂടുതൽ ഉണ്ടാവുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം അത്, അല്ലെ? തമോ ഗുണത്തിലുള്ളവര് രജോ ഗുണത്തിലേക്ക് ക്രമേണ മാറണം, രജോ ഗുണത്തിലുള്ളവര് ക്രമേണ സത്വഗുണത്തിലേക്ക് മാറാൻ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ സ്വയം നമ്മളെ ഇംപ്രൂവ്ഡ് ആക്കി കൊണ്ടുവരണം. എന്താ പറയാ, ഉദ്ധരേത് ആത്മനാത്മാനം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. നമ്മളെ ഉദ്ധരിക്കേണ്ടത് നമ്മൾ തന്നെയാ, അല്ലേ? അതല്ലാതെ മറ്റൊരാളല്ല. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം. അപ്പോ എന്താ വേണ്ടത്? ദൃഢനിശ്ചയത്തോടെ നമ്മൾ അതിനായിട്ട് പരിശീലനം ചെയ്യണം, അല്ലെ? തമോ ഗുണം ഉള്ള ഒരു കാര്യവും ഞാൻ ഇനി ചെയ്യില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ സ്വയം ഉദ്ധരിക്കണം. അതിനെയും ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്ര അഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏതു ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. നമുക്ക് സ്വയവും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരെയും ഒക്കെ നമുക്ക് നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റും ഈ ആള് സത്വഗുണത്തിലുള്ളതാണോ രജോ ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എപ്പോഴും ഈ മഞ്ഞ കാണുന്നതാണ് നമ്മളായിട്ടുള്ള ജീവസത്ത. ഇതിനെ 3 ഗുണങ്ങളും ഇങ്ങനെ എപ്പോഴും പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. തമോ ഗുണം പിടിച്ചു തമോ ഗുണത്തിന്റെ സൈഡിൽ പോയാൽ നമ്മൾക്ക് അധോഗതിയാവും. രജോ ഗുണത്തിലാണെങ്കിലോ കുറെ പ്രയത്നിക്കുക, കുറെ നേട്ടം ഉണ്ടാക്കാൻ നോക്കുക, അല്ലെ? ആഗ്രഹപൂർത്തി ഒരിക്കലും വരില്ല. എന്നാൽ സത്വഗുണത്തിനോടാണ് നമ്മൾ ചായ്വ് ഉണ്ടാവണമെന്നുണ്ടെങ്കിലോ അത് നമുക്ക് കുറച്ചെങ്കിലും ശ്രേയസ് ഉണ്ടാക്കി തരും. 11 സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. ഏതൊക്കെയാ? 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ രീതിയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. ഇങ്ങനെ സത്വഗുണിയായിട്ടുള്ള ഒരാൾക്ക് എല്ലാത്തിലും തൃപ്തിയാണ് ഉണ്ടാവുക, അല്ലെ? ഇപ്പോ നവദ്വാരങ്ങളും സാത്വികത ലക്ഷണങ്ങളാല് പ്രകാശിതമാവും. അങ്ങനെയുള്ള ആള് സത്വഗുണ സമ്പന്നനാണ്. കാര്യങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും സാധിക്കും. സാത്വികത വളർത്തണം നമ്മള്, അല്ലെ? ശരിയായ ചിന്തയും പ്രവൃത്തിയും അപ്പോഴാണ് ഉണ്ടാവുക. അപ്പോ നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്മുടെ ആത്മീയ ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നു, അല്ലെ? ഹരിനാമ ജപം, നോ മീറ്റ് ഈറ്റിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഗാംബ്ലിംഗ്, നോ ഇല്ലിസിറ്റ് സെക്സ്. 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യുക, അല്ലെ? അതുപോലെ ABCD ഫോർമുല അത് ഫോളോ ചെയ്യുക. അപ്പൊ ഈ ജീവിതത്തിന്റെ നിരർത്ഥകത എപ്പോഴും ഓർക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനോട് അടുക്കാൻ ആവേശമുണ്ടാവുക. അങ്ങനെയാ നമ്മൾ ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കും. 12 ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. എന്താ രജോ ഗുണം വർദ്ധിച്ചാൽ എങ്ങനെയാണ്? എന്തിലും ആഗ്രഹങ്ങൾ കൂടുതലാ, അല്ലെ? ഒരു ചെറിയ വീട് കെട്ടുമ്പോ തോന്നും എനിക്കൊരു കൊട്ടാരം വേണം എന്ന് തോന്നും. ഇങ്ങനെ ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, കഠിനമായ പ്രയത്നം.
അടക്കാനാവാത്ത ആഗ്രഹമാണ് അവർക്ക്. എത്ര പണമോ പദവിയോ ഉണ്ടായാലും മതിയാവില്ല. മോഹാവേശം എന്നീ ലക്ഷണങ്ങളാണ് രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. തനിക്ക് ലഭിച്ച സ്ഥാനങ്ങളിലൊന്നും സന്തുഷ്ടനാകാതെ കൂടുതൽ ആഗ്രഹിക്കണവരാണ് രജോ ഗുണികള്. ഇന്ദ്രിയ സുഖഭോഗങ്ങളിലൊക്കെ വലിയ അത്യാർത്തിയാണ് ഉണ്ടാവുക. അല്പായുസ്സായിട്ടുള്ള ഈ മനുഷ്യൻ ഇതിനായിട്ട് ഇങ്ങനെ മുഴുവൻ സമയവും കളയാണ്. ഭഗവാനെ അറിയാൻ ഒട്ടും ശ്രമിക്കില്ല. 13ാമത്തെ ശ്ലോകം. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹയേവ ച തമസ്യേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണത്തിന്റെ പ്രത്യേകത എന്താണ്? തേജസ് ഉണ്ടാവില്ല, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവയാണ് ലക്ഷണങ്ങള്. തന്നിഷ്ടം പോലെ തമോ ഗുണി ഒരു ഉദ്ദേശവുമില്ലാതെ പ്രവർത്തിക്കുക. നിയന്ത്രിത തത്വമില്ല, തേജസ്സില്ല, ജ്ഞാനമില്ല. അധ്വാനശേഷി ഉണ്ടാവും, പക്ഷെ അതൊന്നും ഉപയോഗിക്കില്ല. വ്യാമോഹിയായിട്ട് കർമ്മരഹിതനായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടും. അങ്ങനെയാണ് ഈ തമോ ഗുണി പ്രവർത്തിക്കുക. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. മരണശേഷം ഓരോ ഗുണത്തിലും പെട്ടവരെവിടെയാ എത്തുക? അപ്പൊ സാത്വികന്മാരാണെന്നുണ്ടെങ്കിൽ അവര് നിർമ്മലങ്ങളായ ഉപരിലോകങ്ങളിലേക്ക് എത്തും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലമുദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അപ്പൊ രജോ ഗുണത്തോടെ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കർമ്മഭൂമിയായിട്ടുള്ള ഈ ഭൂമിയിൽ തന്നെ വീണ്ടും ജനിക്കും. ഇനി തമോ ഗുണത്തോടെ മരിക്കുന്നവരോ മൃഗങ്ങളായിട്ടാ പിറക്കുക. തമോ ഗുണത്തിൽ ഇപ്പൊ മനുഷ്യ ശരീരം കിട്ടിയിട്ട് തമോ ഗുണത്തിൽ പെരുമാറുന്നവര് അടുത്ത ജന്മം മൃഗങ്ങളായിട്ടാവും പിറക്കുക എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഇവിടെ 3 കൺസ്ട്രക്ഷൻ കാണിച്ചിട്ടുണ്ട്. ഇതിലുമുണ്ട് സത്വം, രജസ്, തമസ്. അപ്പൊ ഇവിടെ ഒരു നല്ലൊരു ടെമ്പിള് പണിതു അല്ലെ, സത്വഗുണം പ്രധാനമായിട്ട്. ഇവിടെ മുംബൈയിലൊക്കെ കാണുന്ന പോലെ ജോപ്പടകളൊക്കെ അല്ലേ, അത് വലിയ എല്ലാം വലിയ ബഹളമുള്ള സ്ഥലം, അത് രജോ ഗുണത്തില്. ഇവിടെ ഒരു സ്റ്റെയർ കേസ് പണിത് വെച്ചിട്ടുണ്ട് ഒരാള്. അത് ആർക്കും ഒരു ഉപകാരത്തിന് പറ്റില്ല, കയറാനും പറ്റില്ല, ഇറങ്ങാനും പറ്റില്ല അല്ലെ, തമോ ഗുണം. അതാ ഓരോന്നിലും അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് ഏത് ഗുണത്തിൽ പെട്ടതാണ് എന്ന്. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്തിലാണ് എന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. 18ാമത്തെ ശ്ലോകം. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. ഇപ്പൊ സാത്വിക സ്വഭാവികൾ മരിക്കുമ്പോൾ എവിടേക്കാ പോവാ? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരും അല്ലെ, ഉപരി ലോകങ്ങളിലേക്കാ പോവാ. സ്വർഗാദി ലോകങ്ങളിലൊക്കെ പോകാൻ പറ്റും. രാജസ പ്രകൃതിയുള്ളവരോ ഇവിടെ ഈ ഭൂലോകത്തിലെ കർമ്മഭൂമിയിൽ തന്നെ ജീവിക്കും. കുറെ കർമ്മം ചെയ്ത് വീണ്ടും വീണ്ടും ബദ്ധരാവും. നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവരോ നരകങ്ങളിൽ പോയി നിപതിക്കും. അവർക്ക് നരകമാണ് കിട്ടുക, ഉപരി ലോകങ്ങളൊന്നും കിട്ടില്ല. അവർക്ക് അധോ ലോകമാണ് കിട്ടുക തമോ ഗുണികൾക്ക്. 20. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ഒരു കുടുംബത്തിലുള്ള എല്ലാവരും സാത്വിക ഗുണത്തിലുള്ളവരാണെങ്കിൽ അതിന്റെ മഹത്വം വേറെ തന്നെയാ. ഇപ്പൊ ഇവിടെ കണ്ടു, സകുടുംബം അവര് അല്ലെ ഭഗവത് ഭക്തരായിട്ട് അവർക്കൊക്കെ ഏറ്റവും വേഗം തന്നെ ഇവിടുന്ന് മുക്തി ഉണ്ടാവും. മരണശേഷം എവിടെ പോകുന്നു എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. സത്വഗുണം ഉന്നതമായിട്ടുള്ള ജീവിതാവസ്ഥയാണ്. ഇതിന് നമ്മളെ ഉയർന്ന ബ്രഹ്മലോകത്തിലൊക്കെ എത്തിക്കാൻ സാധിക്കും. സമുത്കൃഷ്ടരായ ജീവാത്മാക്കളാണ് അവിടെയൊക്കെ ഉപരി ലോകങ്ങളിലൊക്കെ ഉള്ളത്. രാജസ സ്വഭാവികളോ വീണ്ടും വീണ്ടും ഭൂമിയിൽ തന്നെ ജനിക്കും. ധനികനായോ ഒക്കെ സമ്മിശ്ര ഗുണങ്ങളായതിനാൽ ചിലപ്പോ അധപ്പതിച്ചു പോവാനും സാധ്യതയുണ്ട്. തമോ ഗുണം വളരുന്നതിന്റെ തോതനുസരിച്ച് നീചമായിട്ടുള്ള അവസ്ഥകളിലേക്ക് അധപ്പതിക്കുകയാണ് ചെയ്യുക.
അപ്പോ നമ്മൾ അതൊക്കെ രജസ്തമ ഗുണികൾക്ക് സത്വഗുണത്തിലേക്ക് വരാനുള്ള അവസരം എന്താ? കൃഷ്ണാവബോധാണ് അല്ലെ? കലിയുഗത്തിന്റെ ഭാഗ്യാണ് ഇത്. ആധ്യാത്മിക ആനന്ദം നേടാനുള്ള വഴിയാണ് കൃഷ്ണാവബോധം. ഇവിടെ സകുടുംബം ഇവര് എത്ര ആനന്ദത്തിലല്ലേ, പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് അവരിയ്ക്കണത്. അവര് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിന്ന് ഭഗവത് സേവനമാണ് അവര് ചെയ്തുകൊണ്ടിരിക്കണത്. ഇപ്പൊ കലിയുഗത്തില് അതൊന്ന് മാത്രം ചെയ്താൽ തന്നെ നമുക്ക് ഇവിടുന്ന് മുക്തി കിട്ടും. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? ഇപ്പൊ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ നമ്മളുടെ സ്വഭാവം എങ്ങനെ ഉണ്ടാവണം, അതാ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ? ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ? ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനായിട്ടിരിക്കുന്നുവോ? ശത്രു മിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ നമ്മൾ ഈ ഗുണങ്ങൾ മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പ്രിയ ഭക്തനാവാൻ ഒരാൾക്ക് എന്തൊക്കെ ഗുണങ്ങൾ വേണം എന്നുള്ള ഗുണങ്ങളൊക്കെ കണ്ടു. ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ് ഇവിടെയും പറയണത്. ത്രിഗുണത്തിനെ മറികടക്കാൻ നമുക്ക് ഈ ഗുണങ്ങളൊക്കെ വേണം. അപ്പോ എന്ത് നേട്ടങ്ങൾ ഉണ്ടായാലും അത് നേട്ടം ഉണ്ടായില്ലെങ്കിലും ഒക്കെ ഒരേപോലെ ഡീൽ ചെയ്യാം. അതുപോലെ ഈ നമുക്ക് പല പ്രതികരണം കർമ്മഫലമായിട്ട് പലതും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഒന്നും പ്രക്ഷുബ്ധനാകാതെ അതിനെയെല്ലാം നേരിടുക. അപ്പോ പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതമായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ അവയ്ക്ക് അതീതനാവാൻ ശ്രമിക്കുക ഗുണങ്ങൾക്ക്. അല്ലാതെ അതിന് പ്രക്ഷുബ്ധനാവുകയല്ല വേണ്ടത്. ആത്മനിഷ്ഠനാവുക അല്ലെ? ഭഗവാൻ ഉണ്ട് എല്ലാത്തിനും എൻ്റെ കൂടെ. അങ്ങനെ ദ്വന്ദ്ങ്ങളെയൊക്കെ സമമായിട്ട് കാണുക. സുഖം ദുഃഖം ജയം പരാജയം എന്ത് വന്നാലും ഒരേപോലെ എടുക്കുക. പിന്നെ ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും ഒന്നും വ്യത്യസ്തമല്ലാത്തത് എന്ന്, ഇപ്പൊ ധനത്തിനോടൊന്നും ആകർഷകത്വം ഇല്ലാത്ത ഒരു വ്യക്തിയാവുക. ഒരു കാഞ്ചനം കണ്ടാലും കല്ല് കണ്ടാലും ഒരേപോലെ എടുക്കാനുള്ള മനസാന്നിധ്യം ഉണ്ടാവുക. ആർക്ക് പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ, ചിലതിനോട് പ്രിയം ചിലതിനോട് അപ്രിയം, അങ്ങനെയൊന്നും ഉണ്ടാകേണ്ടതില്ല. ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനാപമാനത്തിലും ഒക്കെ സമചിത്തനായിട്ടിരിക്കുക. ശത്രു എന്നോ മിത്രമെന്നോ ഒരു ഭേദമില്ലാതെ എല്ലാവരുടെ അടുത്തും പെരുമാറുക. നിരുദ്യമനാവുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റേതല്ലാത്ത കാര്യങ്ങൾക്കൊന്നും ഉദ്യമിക്കാൻ പോകണ്ട. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക മാത്രം. ഭഗവാന് തൃപ്തികരമല്ലാത്ത, ഭഗവാന് ഹിതകരമല്ലാത്ത, അല്ലെങ്കിൽ ഭഗവാൻ സന്തോഷിക്കാത്ത ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണ്ട. അതാണ് നിരുദ്യമനാവുക എന്ന് പറഞ്ഞ. അങ്ങനെയുള്ള വ്യക്തി ഗുണാതീതനാണ് എന്ന് പറയാം. 26 മാം ജയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ബ്രഹ്മപദത്തിലെത്ത ആരാണ് എന്ന് അവിടെ പറയണേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ അതിനെന്തു വേണം? ത്രിഗുണങ്ങളാകുന്ന ചങ്ങലകളാല് നമ്മൾ കെട്ടപ്പെട്ടിരിക്കുകയാണ് അല്ലെ? സ്വർണം വെള്ളി ഇരുമ്പ് ഒക്കെ. കൃഷ്ണാവബോധം കൊണ്ട് അതിനെ നമ്മൾ തകർക്കണം. ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്നാലാണ് നമുക്ക് ആനന്ദ അമൃതം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ തപോനിഷ്ഠമായിട്ട് ജീവിതം നയിക്കണം നമ്മള്. ഒരു ഗുരു, ആധ്യാത്മിക ഗുരു ഉണ്ടെങ്കിൽ ആ ഗുരു ശിഷ്യനെ തൻ്റെ നിലയിൽ എത്തിക്കും എന്നാണ്. നമ്മൾ ഈ ഭക്തിയുത സേവനം തുടർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ
നമ്മളും ഭഗവാനെ കിട്ടാൻ അർഹരാവും അല്ലെ. ഇപ്പോ നാമജപത്തിലൂടെ നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാം. നമ്മുടെ ശീലങ്ങളിലൊക്കെ ചെറുതായി മാറ്റം വരണം അല്ലെ. സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ് ആവണം. ഏത് സാഹചര്യത്തിലും മുടക്കമില്ലാതെ ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കണം. അതാ ഇവിടെ പറയണേ, ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേഗത്തിൽ ഈ പ്രകൃതി ഗുണങ്ങളെയൊക്കെ അതിക്രമിച്ചിട്ട് ബ്രഹ്മപദത്തിലെത്താം. അപ്പോ ബ്രഹ്മപദത്തിലെത്താൻ എന്താ ചെയ്യണ്ടേ? ഏത് പരിതസ്ഥിതിയിലും മുടക്കം ഉണ്ടാവരുത് ഭഗവത് സേവനത്തിന് മാത്രം അല്ലെ. നമ്മൾ അങ്ങനെയല്ല ചെയ്യാ. നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും, ഭഗവാന്റെ കാര്യങ്ങൾക്ക് അത് മാത്രം നമ്മൾ മാറ്റിവെക്കും. അങ്ങനെയല്ലേ നമ്മളുടെ ഇപ്പോഴത്തെ കാര്യം. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഏത് പരിതസ്ഥിതിയിലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം. അതിലൊരു മുടക്കം നമ്മൾ വരുത്തരുത്. അങ്ങനെയുള്ളവരാണ് ത്രിഗുണങ്ങളെ പെട്ടെന്ന് അതിക്രമിച്ച് ബ്രഹ്മപദപ്രാപ്തി നേടുക. ഇവിടെ ഒരു കഥയുണ്ട്. തമോ ഗുണത്തിൽപ്പെട്ട ഒരാളുടെ കഥയാണ് ഇവിടെ. നമ്മള് കേട്ട വാൽമീകിയുടെ കഥയുടെ വേറൊരു രൂപാന്തരാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇങ്ങനെയായിരിക്കും കഥ. അപ്പോള് രത്നാകരൻ എന്ന് പറഞ്ഞ ആള് തമോ ഗുണിയായിരുന്നു അല്ലെ. വഴിപോക്കരെ മുഴുവൻ പിടിച്ചു പറിച്ചും ഉപദ്രവിച്ചും അവരിൽ നിന്ന് എല്ലാം വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടേ കൊടുത്ത് മക്കളെയൊക്കെ സന്തോഷിപ്പിക്കും, ഭാര്യ മക്കളെയൊക്കെ. അങ്ങനെ ഒരു നാള് നാരദമുനി അതില് വന്നപ്പോഴ് നാരദമുനിയുടെ അടുത്ത് പറഞ്ഞു, എടുക്ക കയ്യിലുള്ളതൊക്കെ. നാരദമുനി പറഞ്ഞു, എന്റെ കയ്യിൽ ഒന്നുമില്ല, ഈ വീണ മാത്രമുണ്ട് എന്ന് പറഞ്ഞു. എന്തിനാ ഇങ്ങനെയുള്ള ദുഷ്പ്രവൃത്തി ചെയ്തുകൊണ്ട് നടക്കണേന്ന് നാരദമുനി ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യ മക്കള് അവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇത് ചെയ്യണത് എന്ന് പറഞ്ഞു. ഇതൊക്കെ ചെയ്താല് പാപം ഏൽക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, അങ്ങനെ ഒന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്നാ നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഒരു കാര്യം ചോദിക്കൂ എന്ന് പറയാണ് അല്ലെ. നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ഞാൻ ഈ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യണോ? എന്നാ അതിൽ നിന്നുള്ള പാപവും നിങ്ങൾ അനുഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോ അവരെന്താ മറുപടി പറഞ്ഞേ? ഇല്ല അല്ലെ, താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂന്ന്. അതാണ് ഈ ടേണിംഗ് പോയിന്റ് ആയത് ഈ രത്നാകരന്. പിന്നെ വന്ന് ഗുരുവിന്റെ കാക്കല് വീണു, നാരദമുനിയുടെ കാൽക്കല് വീണു. നാരദമുനി പറഞ്ഞു കൊടുത്തു അല്ലെ, ജ്ഞാനമൊക്കെ നൽകി. അങ്ങനെ അദ്ദേഹം പിന്നെ ആരായി മാറി? വിശുദ്ധ സത്വഗുണത്തിലേക്ക് മാറി അല്ലെ. തമോ ഗുണിയായിരുന്ന ആ ഒരു വ്യക്തി രാമായണം രചിച്ചു. ആ കഥയാണ്. അപ്പോൾ ഒരു തമോ ഗുണി ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് എത്രയും ഉയർന്ന ഗുണങ്ങളെ പരിശീലിക്കാം, ത്രിഗുണാതീതനായിട്ട് വർത്തിക്കാം എന്നിവിടെ കാണിച്ചു തരികയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്നത്തെ ലെസൺ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം? ബ്രഹ്മലോകം, സത്യലോകം. ഒരു ഗ്രഹം കണ്ടപ്പോഴാണ് ഗ്രഹം ലോകം തന്നെ ബ്രഹ്മലോകം എന്നാണ് അല്ലെ. ഗ്രഹം കഴിഞ്ഞപ്പോ കൺഫ്യൂഷനായി. ഗ്രഹം നമ്മള് പരീക്ഷയ്ക്ക് സിമ്പിളായ ചോദ്യങ്ങൾ മാത്രമാണ് ചോദിക്കുള്ളൂ. അറിയില്ലേ, നിങ്ങൾക്ക് അറിയില്ലേ ഭഗവത്ഗീതയിൽ കൈകാര്യം ചെയ്യുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാ പറഞ്ഞൂടെ? എന്താ ചിരിച്ചേ? മറന്നുപോകും ചിലപ്പോ. ഈശ്വരൻ, കർമ്മം, അങ്ങനെ നിങ്ങൾ പഠിച്ചിട്ട് പറയാം. അപ്പൊ ഇത്ര ഈശ്വരൻ, ബ്രഹ്മം, പരീക്ഷ ഉണ്ടെന്ന് ഭൗതിക പ്രകൃതി,
കാലം അയാള് കുറെ കർമ്മം. കാലമായി സ്കൂളും കോളേജൊക്കെ വിട്ടിട്ട് അത് കാരണം കാലം. ഇപ്പൊ ഞാനും പഠിച്ചിട്ടാണ് അതായത് ഈശ്വരൻ, ഈശ്വരൻ, പരമാത്മാവ്, ഭൗതിക പരമാത്മ, പ്രകൃതി, കാലം, കർമ്മം. കാലം, കർമ്മം. ഞങ്ങൾ അഞ്ചെണ്ണം. പഠിക്കാം. ആ അപ്പൊ ആത്മാവിന്റെ, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? അനന്തമാണ്. കേശാഗ്രത്തിന്റെ 10,000 1/10,000 അത് 10,000-ൽ പഠിച്ചില്ല, ഒരംശം. അത് പഠിച്ചില്ല. അയ്യേ മോശായി. അത് പഠിപ്പിച്ചു തന്നില്ല. അത് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ഇല്ല, ഏതിലാ വരുന്ന? എഴുതിയിട്ടേ ഇല്ല. 2-ാം അധ്യായത്തില്. അങ്കുലത്തിന്റെ അത്ര അങ്ങനെയല്ലേ പറഞ്ഞേ? അല്ലല്ലല്ല, അത് കേശാഗ്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞോ? മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആറ്റത്തിനെ പറഞ്ഞിട്ടുണ്ട്. പറ്റിയിട്ട് അതിന്റെ ഒരു ഒന്ന് ഇതും പറയാ, ഒന്ന് പറഞ്ഞായിരുന്നു. പറയാ. അതിന്റെ കേശാഗ്ര ശതഭാഗസ്യ എന്നുള്ള ശ്ലോകം പോലും ചൊല്ലിയിട്ടുണ്ടാവും. ഉണ്ടായിരുന്നു മാതാജി. കേശത്തിന്റെ കേശാഗ്രത്തിന്റെ തലമുടിയുടെ അറ്റത്തിന്റെ 10,000-ൽ ഒരംശമാണ് നമ്മുടെ ജീവാത്മാവിന്റെ വലിപ്പം. ഓ, 10,000-ന്റെ ഒരംശം. 1/10,000 ഏതിന്റെ? കേശാഗ്രത്തിന്റെ. കേശാഗ്രത്തിന്റെ അതുപോലെ 10,000-ൽ. പിന്നെ നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയണത് എന്താലയാണ്? വസ്ത്രാലയാണോ? കരുണാലയമാണോ? അല്ല, പിന്നെന്താലയാ? ഒന്നുകൂടി പറയാം, അപ്പൊ ഞാൻ പറയാം. നമ്മുടെ ഭൗതിക ലോകം ഡാഷ് ആലയം എന്ന് പറഞ്ഞ ഭൗതിക ലോകം. ദുഃഖാലയം അശാശ്വതം. ദുഃഖാലയം. ദുഃഖാലയം അശാശ്വതമാണ്. എത്രയോ തവണ പറയണതാണ് ക്ലാസ് പോകുമ്പോ. അതെ, ദുഃഖാലയാണ്. ദുഃഖാലയം. നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയണത് ദുഃഖാലയം അശാശ്വതമാണ് എന്ന് പലപ്പോഴും പറയുന്നുണ്ട്. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രാജഗുണം, തമോ ഗുണം. അതൊക്കെ പഠിച്ചതല്ലേ, കാരണം ഓർമ്മയുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അങ്ങനെയുള്ള ചെറുത് ചോദിക്കും അല്ലെ? അങ്ങനെ സിമ്പിൾ ആയിട്ടുള്ളതാണ് ചോദിക്കുള്ളൂ. പിന്നെ അങ്ങനെ ശ്രീ ഭഗവാന്റെ ശംഖ്, അർജുനന്റെ അതൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കാം. പഠിക്കാൻ തന്നെ അറിയാം. എത്ര ശ്ലോകങ്ങളുണ്ട്. പിന്നെ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അങ്ങനെയൊക്കെയുള്ളതൊക്കെ ചോദിച്ചാൽ വേഗം വേഗം പറയാം. അതൊക്കെ തന്നെയുള്ളൂ. അതുപോലെ ഇപ്പൊ സത്വഗുണത്തിന്റെ ലക്ഷണം അല്ലെങ്കിൽ തമോ ഗുണത്തിന്റെ ലക്ഷണം എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് അറിയണതല്ലേ. ചെറുതൊക്കെ അങ്ങനെ. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചോളൂ. കൃഷ്ണ ഭഗവാനാണ് എല്ലാ ആര് വായിക്കണേ? നോക്കില്ല. ജീവാത്മാക്കളുടെ ആദിപിതാവെന്ന് വ്യക്തമാക്കുന്ന ഏതാ ശ്ലോകം? 8-ാമത്തെ വരിയാണോ? 4-ാമത്തെ ശ്ലോകമല്ലേ? അല്ല, 14:4 ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളും. അതന്നെയാണ് 4-ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത്. ആകെ എത്ര തരം ജീവാത്മാക്കൾ? 84 ലക്ഷം അല്ലേ? അതെ. ഭൗതിക പ്രകൃതിയിലെ ഗുണ തത്വം, രജസ്, തമസ്. തേനീച്ച ഏത് ഗുണത്തിൽ? രജോ ഗുണം. തേനീച്ച രജോ ഗുണം. രജോ ഗുണം. കഠിനാധ്വാനിയല്ലേ തേനീച്ച? അതെ, രജോ ഗുണം. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെ? തന്റെ നേട്ടങ്ങൾ പ്രപഞ്ചത്തിൽ ഉൾക്കൊള്ളുന്നു. അല്ലല്ല, സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാകും. വിശുദ്ധരാകയാൽ സത്വഗുണം പ്രകാശവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അങ്ങനെ എഴുതാലോ? അതെ, അങ്ങനെയും എഴുതാം. പിന്നെ ഇനി ശ്ലോകം 14-26 ഭഗവാൻ എന്താണ് പറയുന്നത്? എന്താണ്? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഏർപ്പെടുന്നവർ വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ത്രിഗുണാതീതനായിട്ട് ബ്രഹ്മപദപ്രാപ്തി കിട്ടണതാണ് പറഞ്ഞേക്കണ 26 ശ്ലോകം. താമസ സ്വാഭാവിക ലക്ഷണങ്ങൾ എന്തെല്ലാം? എന്താണ്?
താമസ സ്വഭാവിയുടെ ലക്ഷണം എന്തല്ല? ആ പറഞ്ഞോളൂ ആൻസർ. ശരിയും തെറ്റും അറിയാനേ വയ്യ. ആ അജ്ഞത, വ്യാമോഹം അല്ലേ, നീചമായിട്ടുള്ള അവസ്ഥ. അലസത, അതൊക്കെയല്ലേ? ആ താമസപ്രകൃതി. തമോ ഗുണം സർവ്വശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നു. ഇതിന്റെ ബലങ്ങൾ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിന് ഉടുക്കിയിടുന്നു. അത്ര വേണോ? വേണ്ട, ആ ലക്ഷണം മാത്രം പറഞ്ഞാൽ മതി. മതിയില്ലേ? അലസത, നിദ്ര, പ്രമാദം, പിന്നെ എഴുതിയിട്ടുണ്ട്, കുറച്ചും കൂടി എഴുതിയിട്ടുണ്ട്. അതൊക്കെ തമോ ഗുണം അകർമ്മണ്യത, വ്യാമോഹം, അങ്ങനെയൊക്കെ മതിയില്ലേ? സർവ്വത്തെ ഉളവാക്കുന്നു. അയാൾ പുരോഗതിക്ക് രാജസ പകരം സ്വഭാവിയുടെ ലക്ഷണങ്ങള് രജോ ഗുണം അത്യാഗ്രഹാണ്. എത്ര കിട്ടിയാലും മതി. പണം, പദവിയിൽ ഒന്നും തൃപ്തി ഉണ്ടാവില്ല ഒരിക്കലും. ഞാൻ കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. ആ. രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി ഉണ്ടാകുന്നു. ഇങ്ങനെയും എഴുതാം അല്ലെ? ആ വലിയ ആൻസർ, കുറെ ഉണ്ടല്ലോ അല്ലെ? ഇത് വേണമെങ്കിൽ എഴുതാലോ അല്ലെ? വലിയ ആൻസർ പ്രതീക്ഷിക്കുകയാണെങ്കിൽ വലുതാക്കി എഴുതുക, ഷോർട്ട് ആൻസർ ആണെങ്കിൽ ചെറുതാക്കി എഴുതുക. അപ്പൊ ഏതാ ഷോർട്ട് ആവുമ്പോ രാജസ സ്വഭാവിയുടെ ഷോർട്ട് ആവുമ്പോ എങ്ങനെ എഴുതണ്ട ലക്ഷണങ്ങള്? അത്യാഗ്രഹം, അത്യാഗ്രഹം, കഠിന പ്രയത്നം, അതൊക്കെ അത്യാഗ്രഹം, ഫലോദിഷ്ട കഠിന കർമ്മം. പ്രയത്നം. അത്യാഗ്രഹം, കഠിന പ്രയത്നം. കഴിഞ്ഞോ ചോദ്യം? ക്ലാസ്സിന് വേണ്ടി ഓടി വന്നതാ. ക്ലാസ്സിന് വേണ്ടി ഓടി വന്നതാ പറയാ. ഒന്നിൽ ഭഗവാൻ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? എന്താ പറയണേ? എന്താ പറയണേ? 14:1. ആ ശ്ലോകം 14:1. ശ്രേഷ്ഠതമമായ ജ്ഞാനം. ഋഷിമാരൊക്കെ പരിപൂർണതയിൽ എത്തിയത് എങ്ങനെയാണ് എന്നുള്ള ആ ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നല്ലേ പറയണേ? പരമജ്ഞാനത്തെ പറ്റി വീണ്ടും പറഞ്ഞു തരാം. ആ, സർവോത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനാണ്. ഈ ജ്ഞാനം അറിഞ്ഞിട്ടാണ് ഋഷിമാരൊക്കെ പരിപൂർണത നേടിയത്. ആ ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് അർജുനൻ. 14:4 ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം 14:4. അങ്ങനെ എഴുതിയാൽ മതി. 14:4. അതിലാണ് ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ഇതിന്റെയും പിതാവ്. അതെ. 4:30 സത്സംഗം ഉണ്ടല്ലോ, അതില് നിങ്ങൾ വരുന്നുണ്ടോ? വരുന്നുണ്ടേ. കുറച്ചു നേരം വരാം. ഭയങ്കര ടയേർഡ്. കുറച്ചു നേരം വരാം. അരമണിക്കൂറേ ഉള്ളില്ലേ? അല്ല, 1 ഒരു മണിക്കൂറുണ്ട്. മണിക്കൂറുണ്ട്. 1 മണിക്കൂറുണ്ട്. ഒരു മരണം അവിടെ പോയിട്ട് ഇപ്പൊ ക്ലാസ്സിന് വേണ്ടിട്ട് വേഗം ഓടി വന്നതാണ്. വേഗം അവിടെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ ഈ സത്സംഗം, അതെ, ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. കുറച്ചു നേരം ഇരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ വന്നിട്ട് വേഗം ഈ ക്ലാസ്സിന് വേണ്ടിട്ട് ഓടി വന്നിരുന്നത്. എന്റെ കഥയുണ്ടാവും, പക്ഷെ അത് അവസാനം ഉണ്ടാവുള്ളൂ. അയ്യോ, അത് റെക്കോർഡ് ഇടുന്നേ ഇല്ല. ഇന്ന് ചിലപ്പോ ലൈവ് ഇടുന്നുണ്ടാവും. ഇടണട്ടോ, റെക്കോർഡ് ഇടണട്ടോ. നമുക്ക് കറണ്ട് ഒക്കെ കട്ടാവും, ഫുള്ള് കേൾക്കാൻ പറ്റില്ല. അത് കാരണം റെക്കോർഡ് ഇടണം. ഇന്ന് ലൈവ് ഇടാൻ നോക്കാം.